പുട്ട് ഐസ്ക്രീമിന് ശേഷം ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നൂൽപുട്ട് ഐസ്ക്രീം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് നൂൽപുട്ട് മേക്കർ എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചില്ലിട്ട് കൊടുത്തതിന് ശേഷം 3 കസാട്ട് എടുക്കാം. കസാട്ടേനെ നമുക്ക് നമ്മളുടെ നൂൽപുട്ട് മേക്കറിലേക്ക് കുറച്ചായി ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടപ്പും അടച്ചിട്ട് നമുക്ക് 2 മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഫ്രീസും ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് കടല, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് കോൺഫ്ലെക്സും കൂടി ഇട്ട് നമ്മളുടെ നൂൽപുട്ട് ഐസ്ക്രീം തിരിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ട് ഇറങ്ങി വരും. ആദ്യമൊക്കെ കുറച്ച് പാച്ചായി വന്നുവെങ്കിലും പിന്നെ സംഗതി നൂൽപുട്ട് പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ നൂൽപുട്ട് ഐസ്ക്രീം. ടൈം കഴിയുന്നതോടെ ഇത് അലിയുന്നുമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അഭിപ്രായം പറയും ഇപ്പോൾ.